ముద్దుగారే యశోద ముంగిడి ముత్యము వీడు తిద్దరాని మహిమలే దేవకీ సుతుడు. ముద్దుగారే యశోద ముంగిడి ముత్యము వీడు తిద్దరాని మహిమలే దేవకీ సుతుడు. అంత నింద గల్లే తల అరచేని వాణిక్యము పందమాడ కంసునీ పాలివజ్రము. అంత నింద గల్లే తల అరచేని వాణిక్యము పందమాడే కంసునీ పాలివజ్రము. కాంతుల మూడు లోకాలే గరుడ పచ్చబూస కాంతుల మూడు లోకాలే గరుడ పచ్చబూస చింతలమలో నున్న చిన్ని కృష్ణుడు. చందలమలో నున్న చిన్ని కృష్ణుడు చందలమలో నున్న చిన్ని కృష్ణుడు. ముద్దుగారే యశోద ముంగిడి ముత్యము వీడు తిద్దరాని మహిమలే దేవకీ సుతుడు. എല്ലാവർക്കും നമസ്കാരം. ഞാൻ സരിത മഹേശ്വരൻ. ഇന്ന് നാരായണീയത്തിൻ്റെ 62-ാമത്തെ ദശകം ആരംഭിക്കുകയാണ്. ഉണ്ണികൃഷ്ണനെ യശോദയും അതുപോലെ ദേവകിയും ഗോപബാലകന്മാരും ഒക്കെ ഓരോ തരത്തിലുള്ള രത്നമായിട്ട് കണ്ടു എന്നാണ് ഇപ്പം പാടിയ പാട്ടിൽ പറയണത്. യശോദ കണ്ടത് ഒരു മുത്തായിട്ടാണ്, ദേവകി കണ്ടതും അങ്ങനെ തന്നെയാണ്. അതുപോലെ പശുവിനെ മേച്ചു നടക്കുന്ന ഗോപന്മാർക്കും ഗോപസ്ത്രീകൾക്കൊക്കെ മാണിക്യമായിരുന്നു ഭഗവാൻ. കംസന് ഒരു മൂർച്ചയുള്ള വജ്രമായിട്ടാണ് ഉണ്ണികൃഷ്ണൻ, അങ്ങനെയാണ് കംസന്റെ മുമ്പിൽ അവതരിച്ചത്. ഭക്തന്മാർക്ക് ഭഗവാൻ കാണപ്പെടുന്നത് മരതകശ്യാമ നിറമുള്ള കർവർണനായിട്ടാണ്. അതാണ് ഗരുഡ പച്ച ഭൂസ എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള ആ ചിന്നകൃഷ്ണൻ, ചിന്നികൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ, ശ്രീകൃഷ്ണൻ നമുക്കൊക്കെ അനുഗ്രഹം തരട്ടെ എന്നാണ് അണ്ണമാചാര്യയുടെ തെലുങ്ക് ഭാഷയിൽ എഴുതിയിട്ടുള്ള ഒരു കീർത്തനാണ്. വളരെ ഭംഗിയായിട്ട് നൃത്തത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു കീർത്തനം, അത് ധാരാളം അഭിനയിക്കാനുള്ള സാധ്യതയുള്ള ഒരു കീർത്തനം. അങ്ങനെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിട്ട് രത്നമായിട്ട് വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഗുരുവായൂരപ്പൻ ഉണ്ണികൃഷ്ണൻ ഇനി ഗോവർദ്ധന പൂജയ്ക്കും ഗോവർദ്ധന ഉദ്ധാരണത്തിനുമൊക്കെ പുറപ്പെടുകയാണ്. അതാണ് 62-ാമത്തെ ദശകത്തിലെ കഥ. ഗോവർദ്ധന പൂജ എന്നാണ് ഈ ദശകത്തിൻ്റെ പേര്. ഇതിൽ ശിഖരിണി എന്നു പേരുള്ള വൃത്താണ് ഉപയോഗിച്ചിരിക്കുന്നത്. കുറച്ച് വലിയ വൃത്താണ്, 17 അക്ഷരങ്ങളുണ്ട് എങ്കിലും ഇന്ന് നമുക്ക് 2 ശ്ലോകങ്ങൾ നോക്കാം. വിഷയങ്ങൾ കൂടുതൽ വർണ്ണിക്കാനുള്ള ദിവസം 1 ശ്ലോകം വീതവും ബാക്കിയുള്ള ദിവസങ്ങളിൽ 2 ശ്ലോകം വീതവും നമുക്ക് നോക്കി പോവാൻ പറ്റും. നമുക്ക് 1-ാമത്തെ ശ്ലോകം നോക്കാം. കദാചിത് ഗോപാലാൻ വിഹിതമഖ സംഭാര വിഭവാൻ നിരീക്ഷ്യത്വം ശൗരേ മഘവമദമുധ്വംസിതുമനാ വിജാനന്നപ്യേതാൻ വിനയമൃദുനന്ദാദിപശുപാനഭൃച്ഛ കോവായം ജനക ഭവതാമുദ്യമയിതി. ഒരു സംഭാഷണമാണ് ഈ ശ്ലോകം. ഭഗവാൻ അച്ഛനോട്, നന്ദഗോപുരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ ശ്ലോകത്തിൽ മൊത്തമായിട്ട് പറയണത്. ഇപ്പൊ ചിലത് കണ്ടിട്ടാണ് ചോദിക്കണത്, അതാണ് ആദ്യം തന്നെ പറയണത്. ഹേ ശൗരേ, ഭഗവാനോട് മേൽപ്പത്തൂര് പറയാണ്, ശൂരകുലത്തിൽ ജനിച്ച ഉണ്ണികൃഷ്ണ ഗുരുവായൂരപ്പ അങ്ങ് ത്വം കദാചിത് ഗോപാലാൻ വിഹിതമഖ സംഭാര വിഭവാൻ. ഒരിക്കലങ്ങ് ഇങ്ങനെ ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, വിപ്രപത്നിമാരെയൊക്കെ അനുഗ്രഹിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അങ്ങൊരു കാഴ്ച കാണുകയാണ്. എന്താണ് കണ്ടത്? ഗോപാലാൻ, ഗോപാലന്മാര്, ഗോപബാലകന്മാരും ഗോപന്മാരും എല്ലാവരും തന്നെ എന്താ ചെയ്യണത്? വിഹിതമഖ സംഭാര വിഭവാൻ നിരീക്ഷ്യ.
എന്തോ ഒരു യാഗം ചെയ്യാൻ പുറപ്പെടുന്നത് കണ്ടിട്ട്, എന്തൊക്കെയോ പൂജകൾ ചെയ്യാൻ പുറപ്പെടുന്നുണ്ട് എന്നുള്ളത് ഉണ്ണികൃഷ്ണന് മനസ്സിലാവുകയാണ്. അതാണ് വിഹിത മഖ സംഭാര വിഭവാൻ. മഖം എന്ന് പറഞ്ഞാൽ യാഗം, അതിനുള്ള സംഭാര വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടതെല്ലാം ഒരുക്കുക, അതിനുള്ള ഉപകരണങ്ങൾ. സംഭാര വിഭവം എന്ന് പറഞ്ഞാൽ അതാണ് എല്ലാ സാധനങ്ങളും ഒരുക്കുന്നത് കണ്ടിട്ട്, അതാണ് ഒരുക്കുക. എല്ലാം കൂടി ഒരുമിച്ച് വച്ചിട്ട് എന്തോ ഒരു പ്രത്യേക കാര്യം ചെയ്യാൻ പുറപ്പെടുന്നുണ്ട്, അതാണ് വിഹിതം. ഗോപന്മാരെല്ലാവരും അതിലെ നന്ദഗോപുരം എല്ലാവരും പെടും, അവരൊക്കെ കൂടിയിട്ട് എന്തോ ചെയ്യാൻ പുറപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട്, അത് മനസ്സിലാക്കി എന്തിനുള്ളതാന്നുള്ളതും ഉണ്ണികൃഷ്ണന് മനസ്സിലായി. അതാണ് പറയണത്, മഘവമതം ഉധ്വംസിതുമനാഹ. അത് ഇന്ദ്രന് വേണ്ടി ചെയ്യാൻ പോണ ഒരു യാഗമാണ് എന്ന് മനസ്സിലാക്കിയിട്ട്, അതാണ് മഘവമതം. മഘവാവ് എന്ന് പറഞ്ഞാൽ ഇന്ദ്രനാണ്. ഇന്ദ്രന്റെ അഹങ്കാരം, ഇന്ദ്രന് കുറച്ച് അഹങ്കാരം വർദ്ധിച്ചു വരുന്നുണ്ട്. ഇപ്പൊ ബ്രഹ്മാവിന്റെ അഹങ്കാരമൊക്കെ തീർത്തു, ഇപ്പൊ ഇന്ദ്രന്റെ അഹങ്കാരമാണ് തീർക്കാൻ പോണത്. അപ്പൊ ഇന്ദ്രൻ കുറച്ച് അഹങ്കാരം കൂടി നടക്കുകയാണ് എന്ന് ഉണ്ണികൃഷ്ണൻ, ഇതൊക്കെ മനസ്സിലാവൂല്ലോ. 14 ലോകത്തിലെ എല്ലാ കാര്യങ്ങളും ഒറ്റ ചിന്തയിൽ തന്നെ വരും. അപ്പൊ ഇന്ദ്രൻ അഹങ്കാരം കൂടിയുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഭഗവാൻ അതൊന്ന് കുറയ്ക്കാനുള്ള ഒരു വഴിയാണ് കണ്ടുപിടിച്ചത്. മഘവമതം ഉധ്വംസിതുമനാഹ, അതിനെ ഉധ്വംസനം ചെയ്യുക എന്ന് വെച്ചാൽ ഇല്ലാതെയാക്കുക. ആ അഹങ്കാരം നീക്കം ചെയ്യുന്നതിന് ഉറച്ചിട്ട്, മനസ്സുറപ്പിച്ചിട്ട് വിജാനനബി, എന്താണ് ഇവരെല്ലാവരും കൂടി ചെയ്യാൻ പോണത് എന്ന് മനസ്സിലാക്കിയിട്ടും മനസ്സിലായിട്ടും, അബി എന്നുള്ളത് വിരോധത്തിലാണ്, അങ്ങനെ മനസ്സിലായിട്ടും ഒന്നും അറിയാത്ത പോലെ അഭിനയിച്ചുകൊണ്ട് വിജാനനബി, എന്നിട്ട് ഒന്നും മനസ്സിലായില്ല എന്നുള്ള ഭാവം നടിച്ചുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് പോയി ചോദിക്കുകയാണ്, ഹേ ജനക, ഭവതാം അയം ഉദ്യമഃ കഃ. അച്ഛ, നിങ്ങൾ എന്തിനാ എല്ലാവരും കൂടി പുറപ്പെടുന്നത്? അതാണ് ഭവതാം അയം ഉദ്യമഃ. ഭവതാം എന്ന് വെച്ചാൽ അച്ഛനും മറ്റു ഗോപാലകന്മാരും എല്ലാവരും കൂടി ചേർന്നിട്ട് എന്ത് ചെയ്യാനാ പുറപ്പെടുന്നത്, എന്തിനാ അങ്ങനെ ഉത്സാഹിക്കണത് എന്ന്. ഇതി വിനയമൃദു ഏതാൻ നന്ദാദി പശുവാൻ അപൃച്ഛഃ. വളരെ വിനയത്തോടു കൂടിയിട്ട്, ഒരു ഒട്ടും അഹങ്കാരമില്ലാതെ, അങ്ങനെ ചോദിക്കരുതല്ലോ, അച്ഛനോടല്ലേ ചോദിക്കണത്, ചെയ്യാൻ പോണത് ഇത്തിരി അഹങ്കാരമായിട്ടുള്ള പണി തന്നെയാണ്. ഇന്ദ്രനെയൊക്കെ തളയ്ക്കാൻ പോവുക, ഇത്ര ചെറിയ കുട്ടി അങ്ങനെ ഒരു കാര്യം ചെയ്യുകയാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് അഹങ്കാരമാവൂലോ എന്നുള്ളത് കൊണ്ട്, അതൊന്നും അറിയാത്ത പോലെ, ഒന്നും മനസ്സിലാവാത്ത പോലെ, എന്തിനാ നിങ്ങളൊക്കെ കൂടി വട്ടം കൂട്ടിക്കൊണ്ടിരിക്കണത് എന്ന് ചോദിക്കുകയാണ്. അതാണ് ഏതാൻ നന്ദാദി പശുവാൻ. എല്ലാ ഗോപാലകന്മാരോടും കൂടിയിട്ട്, അച്ഛനും അവിടെ നിൽക്കണ്ട, ബാക്കി എല്ലാ ഗോപന്മാരും അവിടെ നിൽക്കണ്ട, എല്ലാവരോടും കൂടിയിട്ട് ചോദിച്ചു. അപൃച്ഛഃ, എല്ലാ ഗോപന്മാരോടുമായിട്ട് ഭഗവാൻ ചോദിച്ചു. അപ്പൊ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, പക്ഷെ ഒന്നും അറിയില്ല എന്നുള്ളൊരു നാട്യവും കാണിച്ച് ഈ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് എല്ലാവരോടും കൂടി ചോദിച്ചു. അപ്പോ നന്ദഗോപര് പാവാണ്, ശുദ്ധഗതിക്കാരനാണ്, അപ്പൊ ഒന്നും അറിയില്ല. അത് ഉണ്ണികൃഷ്ണൻ എന്നുള്ളത് തന്റെ കുട്ടി തന്നെയാണ്, ഒന്നും അറിയാണ്ട് ചോദിച്ചതാണ് എന്നുള്ളത് അത്രേ മനസ്സിലാക്കിയിട്ടുള്ളൂ. നന്ദഗോപർക്ക് എന്തൊക്കെ സംഭവിച്ചാലും അവസാനം വരുമ്പോൾ കൃഷ്ണൻ സ്വന്തം ഉണ്ണി മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും അറിയാതെ എന്തോ ചോദിച്ചതാണ് എന്നുള്ളത് കൊണ്ട് മറുപടി പറയാണ്. ബഭാഷേ നന്ദസ്ത്വാം സുതനു വിധേയോ മഘവതോ മഖോ വർഷേ വർഷേ സുഖയതി സവർഷേണ പൃഥിവീം നൃണാം വർഷായത്തം നിഖിലമുപജീവ്യം മഹിതലേ വിശേഷാദസ്മാകം തൃണസലിലജീവ്യാഹി പശവ. നന്ദഹ ത്വാം ബഭാഷേ, ആദ്യത്തെ ശ്ലോകത്തില് ഉണ്ണികൃഷ്ണൻ അച്ഛനോട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു എന്നുണ്ടെങ്കിൽ, രണ്ടാമത്തെ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത് നന്ദഗോപര് മകനോട്, അച്ഛൻ മകനോട് പറയണ മറുപടിയാണത്. നന്ദഹ ത്വാം ബഭാഷേ, നന്ദഹ ആ നന്ദഗോപര് ത്വാം അങ്ങയോട് ബഭാഷേ ഇപ്രകാരം പറഞ്ഞു. എന്താ പറഞ്ഞത്? ഹേ സുത, വർഷേ വർഷേ മഘവതഹ മഖഹ വിധേയഹ നനു. ഉണ്ണി, ഹേ സുത, ഉണ്ണി മകനെ, വർഷേ വർഷേ, നമ്മൾ എല്ലാ കൊല്ലവും മഘവതഹ മഖഹ ഇന്ദ്രനുള്ള ഈ യാഗം വിധേയഹ നനു കഴിക്കേണ്ടതുണ്ട്. അപ്പൊ എല്ലാ കൊല്ലവും നമ്മൾ ഇന്ദ്രന് യാഗം കഴിക്കാറുണ്ട്, കഴിക്കേണ്ടതുമുണ്ട്. അതെന്തുകൊണ്ടാണ് എന്നുള്ളതാണ് പറയണത്. നന്ദഗോപര് പറയാണ്, സഹ വർഷേണ പൃഥിവീം സുഖയതി. ആ ഇന്ദ്രൻ വർഷം
തന്നിട്ട്. വർഷം എന്ന് പറഞ്ഞാൽ മഴ. മഴക്കാലം അനുഗ്രഹിച്ചു തരണത് ഇന്ദ്രന്റെ ഒരു അനുഗ്രഹമാണല്ലോ മഴക്കാലം എന്നുള്ളത്. ഇന്ദ്രന്റെ കിങ്കരന്മാരാണ് മേഘങ്ങൾ. അപ്പൊ മേഘങ്ങളോട് നിരന്ന് നിന്ന് പെയ്തോളാൻ പറഞ്ഞാൽ ഉടനെ തന്നെ ഭൂമിയിലേക്ക് ധാരാളം മഴ വരും. അപ്പൊ ആ മഴ കൊണ്ട് ഭൂമിയെ മുഴുവനും തണുപ്പിക്കുക, മാത്രമല്ല ഇവിടെയുള്ള ഈ ഭൂമിയിൽ ജീവിക്കുന്നവരൊക്കെ ഒക്കെ സുഖമുണ്ടാക്കി കൊടുക്കുക, അതാണ് ഇന്ദ്രൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് സഹ വർഷേണ പൃഥിവീം സുഖയതി, ഭൂമിയെ സുഖിപ്പിക്കുന്നു, ഭൂമിക്ക് സുഖമുണ്ടാക്കുന്നു എന്ന് പറയുന്നതിൻ്റെ ഒപ്പം തന്നെ ഭൂമിയിൽ വസിക്കുന്ന എല്ലാവർക്കും ജീവജാലങ്ങൾക്കൊക്കെ സുഖമുണ്ടാക്കുന്നത് ഇന്ദ്രനാണ്. മഹിതലെ നൃണാം നിഖിലം ഉപജീവ്യം വർഷായത്തം. അതുകൊണ്ട് തന്നെ മഹിതലേ, മഹി ഭൂമി, മഹിതലേ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന, ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും, മനുഷ്യർക്ക് എല്ലാവർക്കും ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഇന്ദ്രനെ, മഴയെ അതുവഴി ഇന്ദ്രനെ ആശ്രയിക്കാതെ വയ്യ. അതാണ് നൃണാം നിഖിലം ഉപജീവ്യം, മനുഷ്യർക്ക് ജീവിക്കാൻ വേണ്ടതെല്ലാം വർഷായത്തം, മഴയാണ് തരണത്. വർഷായത്തം എന്ന് പറഞ്ഞാൽ വർഷത്തെ ആയത്തമാക്കുക, ആയത്തം എന്ന് പറഞ്ഞാൽ ആശ്രയിക്കുക എന്നർത്ഥം. മനുഷ്യൻ ഇവിടെ ഉണ്ടാക്കുന്നതെല്ലാം, മനുഷ്യൻ ഇവിടെ ഭൂമിയിൽ എന്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടോ അതൊക്കെ മഴ പെയ്യണതുകൊണ്ടാണല്ലോ. ഇവിടെ വിളവായാലും അതുപോലെ തന്നെ മറ്റെന്ത് കാര്യമായാലും വർദ്ധിപ്പിച്ചെടുക്കണമെങ്കിൽ വെള്ളം വേണം. കൃഷിയായാലും ഇനി വ്യാപാരങ്ങളായാലും ഒക്കെ നടന്നു പോകണമെങ്കിൽ നമുക്കിവിടെ ധാരാളം വെള്ളം കിട്ടിയാലല്ലേ പറ്റുള്ളൂ. ആ വെള്ളം തരണത് മഴയാണ്. മഴയെ തരുന്നത്, മഴയെ കനിഞ്ഞ് അനുഗ്രഹിച്ച് നമുക്ക് ഭൂമിയിലേക്ക് തരുന്നത് ഇന്ദ്രനുമാണ്. അതുകൊണ്ട് ഇന്ദ്രന് എല്ലാ വർഷവും നമ്മൾ യാഗം ചെയ്യാറുണ്ട്. ഗോപന്മാരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് യാഗം ചെയ്യാറുള്ളത്. എന്നിട്ട് എല്ലാവരുടെയും കാര്യം പറഞ്ഞിട്ട് പറയാണ് നമുക്ക് വിശേഷിച്ചും എന്നാണ് പറയണത്. അസ്മാകം വിശേഷാത്, നമുക്ക് എന്ന് പറഞ്ഞത് കൊണ്ട് ഗോപന്മാർക്ക്, പശുക്കളെ മേച്ച് നടക്കുന്ന ഇടയന്മാർക്ക് വിശേഷിച്ചും. എന്താണ് വിശേഷിച്ചുമുള്ളത്? ഹി പശവഹ തൃണസലില ജീവ്യാഹ, നമ്മുടെ സമ്പത്തായിട്ടുള്ള പശുക്കൾ എന്ന് പറയുന്നത്, പശുക്കൾക്ക് എപ്പോഴും ആവശ്യമുള്ളത് എന്താണ്? പുല്ലും വെള്ളവും. അതാണ് തൃണസലില ജീവ്യാഹ. പുല്ലും വെള്ളവും കൊണ്ട് ജീവിക്കുന്നവരാണ് പശുക്കൾ. അപ്പൊ പശുക്കൾക്ക് പുല്ലും വേണം വെള്ളവും വേണം എന്ന് പറയുമ്പോൾ ഇത് രണ്ടും മഴയുള്ള സ്ഥലത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മഴയുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ മഴ ഉണ്ടാകണത്, മഴയുണ്ടാവണമെങ്കിൽ ഇന്ദ്രൻ കനിയണമല്ലോ. അതുകൊണ്ട് ഇന്ദ്രനാണ് നമ്മുടെ ജീവിതം ഇതുപോലെ ധന്യമാക്കി തരുന്നത്. അതുകൊണ്ടാണ് ഇന്ദ്രനെ നമ്മൾ യാഗം അനുഷ്ഠിക്കുന്നത്, ബലി നൽകുന്നത്, പൂജ നൽകുന്നത് എന്നാണ് നന്ദഗോപര് മകനോട്, ഉണ്ണികൃഷ്ണനോട് ഈ ആദ്യം ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി കൊടുക്കുന്നത്. നമുക്ക് ശ്ലോകങ്ങൾ ഒന്നുകൂടി ചൊല്ലി നോക്കാം. കദാചിത് ഗോപാലാൻ വിഹിതമഖ സംഭാര വിഭവാൻ നിരീക്ഷ്യത്വം ശൗരേ മഖവമദമുധ്വംസിതുമനാഃ വിജാനന്നപ്യേതാൻ വിനയമൃദുനന്ദാദിപശുപാനപൃച്ഛ കോവായം ജനക ഭവതാമുദ്യമയിതി ബഭാഷേ നന്ദസ്ത്വാം സുതനനുവിധേയോ മഘവതോ മഖോ വർഷേ വർഷേ സുഖയതി സവർഷേണ പൃഥിവീം നൃണാം വർഷായത്തം നിഖിലമുപജീവ്യം മഹിതലേ വിശേഷാദസ്മാകം തൃണസലില ജീവ്യാഹി പശവ. ആദ്യത്തെ ശ്ലോകത്തില് ഇന്ദ്രനെ യാഗം ചെയ്യണത് അറിഞ്ഞുകൊണ്ട് തന്നെ അത് മുടക്കാനാണ് ഭഗവാൻ പുറപ്പെടുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആചാരങ്ങൾ അന്ധവിശ്വാസങ്ങളാണ് എന്ന് കാണിച്ചിട്ട് അവയെ ധ്വംസിക്കാൻ ഒരുങ്ങുന്നവര് ഭഗവാന്റെ ഈ ഉദ്യമത്തെ ദൃഷ്ടാന്തമാക്കുമ്പോൾ വിശിഷ്യ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് വനമാലയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് പറയണത് ഭഗവാനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എന്താണ് ഇവിടെ ആവശ്യമുള്ളത്, ഭൂമിയിൽ എന്താണ് ആവശ്യമുള്ളത് എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് അതിനു വേണ്ടി ജീവിക്കണം എന്നുള്ള ഒരു സന്ദേശമാണ്. അതാണ് ഇവിടെ ഈ ദശകം മുഴുവൻ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഭൂമിയിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് പശുക്കളുള്ള ഈ ഇടയന്മാർക്ക് വർഷം വേണം, വർഷം വേണമെങ്കിൽ ഇന്ദ്രന് പൂജ നൽകണം എന്ന് പറയുമ്പോൾ ഇവിടെ ഇന്ദ്രനെ പൂജിക്കുന്നത് തെറ്റാണെന്നല്ല, പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് ആവശ്യം, അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു തിരിച്ചറിവ് കൂടി അന്ധമായിട്ടുള്ള വിശ്വാസങ്ങളെ ഭഗവാൻ തന്നെ ചോദ്യം ചെയ്യുന്നതായിട്ട് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ
ശ്ലോകം വളരെ ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ട്. വാക്കുകളുടെ ആവർത്തനവും അതുപോലെ പദപ്രയോഗങ്ങളൊക്കെ. ബഭാഷേ നന്ദസ്ത്വാം സുതനനു വിധേയോ മഘവതോ മഘോ വർഷേ വർഷേ എന്നൊക്കെ പറയുമ്പോൾ ബഭാഷേ വർഷേ വർഷേ എന്നുള്ളത് ഷ എന്നുള്ള അക്ഷരത്തിൻ്റെ ആവർത്തനം, വർഷേ വർഷേ എന്ന് ആവർത്തിച്ച് പറയണത്, അത് രണ്ട് തവണ വീപ്സായാം രണ്ട് തവണ വരണത് എല്ലാ കൊല്ലവും ചെയ്യാറുണ്ട് എന്നുള്ളതൊന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നൃണാം വർഷായത്തം നിഖിലം ഉപജീവ്യം മഹിതലേ വിശേഷാദസ്മാകം തൃണസലിലജീവ്യാഹി പശവഹ എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ നൃണാം തൃണസലിലജീവ്യം നിഖിലം ഉപജീവ്യം എന്നുള്ള വാക്കുകളൊക്കെ അക്ഷരങ്ങളും പദങ്ങളൊക്കെ ആവർത്തിച്ചു വരുമ്പോൾ ശ്ലോകം ചൊല്ലി രസിക്കാനും അത് ഉപയോഗപ്പെടും. അതുപോലെ ശ്രീകൃഷ്ണൻ ചോദിക്കുന്നത് തന്നെക്കാൾ എത്രയോ മുതിർന്ന ആൾക്കാരോടാണ്, അതുകൊണ്ട് ആ വാക്ക് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്, വിനയമൃദു എന്നാണ്. അപ്പം എങ്ങനെയാണ് മൂത്തവരോട് മുതിർന്നവരോട് പെരുമാറേണ്ടത് എന്നുള്ളത് ആ ഒരു സന്ദേശം നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതിനോട് എതിർപ്പാണ് പ്രകടിപ്പിക്കുന്നത്. അതായത് ഇനിയുള്ള ശ്ലോകങ്ങളിൽ നോക്കുമ്പോൾ ഭഗവാന് ഇന്ദ്രന് യാഗം ചെയ്യണതിനോട് ഒരു താല്പര്യമില്ലായ്മയുണ്ട്. പക്ഷെ അത് വളരെ വിനയത്തോടു കൂടിയിട്ടാണ് അവതരിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട് മുതിർന്നവരോട് നമ്മൾ എങ്ങനെ പെരുമാറണം എന്നുള്ള, കാരണവന്മാരോട് ഇടപെടുമ്പോൾ എത്ര കണ്ട് ശ്രദ്ധിച്ചൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ഉപദേശം കൂടി നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കി തരുന്നുണ്ട്. അങ്ങനെ ഗോവർദ്ധന പൂജ നടത്താൻ പുറപ്പെടുകയാണ് ഭഗവാൻ. ഇന്ദ്രനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അത് ചെയ്യണത്. എന്നാലും അതിൽ ഭഗവാൻ തന്നെയാണ് വിജയിക്കുന്നത് എന്നുള്ളത് നമുക്ക് അടുത്ത ദശകത്തിൻ്റെ അവസാനത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ഈ ഗോവർദ്ധന പൂജയും ഗോവർദ്ധന ഉദ്ധാരണവുമാണ് അടുപ്പിച്ചടുപ്പിച്ചുള്ള രണ്ട് ദശകങ്ങളിൽ ഒരു കഥയുടെ തന്നെ തുടർച്ചയാണ് അടുത്ത ദശകവും. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഒക്കെ കൊടുത്തുകൊണ്ട് അഹങ്കാരം വർദ്ധിക്കുന്നവരുടെ അഹങ്കാരത്തെയും ഇല്ലാതാക്കിക്കൊണ്ട് ലോകത്തിനെ മുന്നോട്ട് നയിക്കുന്ന ആ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ, ഉണ്ണികൃഷ്ണൻ്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. എല്ലാവർക്കും ശുഭദിനം.